कृष्ण। ॐ अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकम्। वन्देऽहं श्रीगुरो श्रीयुतपथकमलं श्रीगुरून् वैष्णवांश श्रीरूपं साग्रजातं सागररघुनाथान्वितं तं सजीवम् साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताक स्वामी इति नामिने। नम आचार्यपादाय निताय कृपप्रदायिने गौरकथा दामदाय नगरग्रामतारिणे। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पदे गोपेश गोपिका कान्ता राधा कान्ता नमोऽस्तुते। तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर शिवासादि गौर भक्त वृंदा। हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे। ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഭമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരക മദ്ഭാഗ്യ മതാനന്ദാ നമോസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 20. പൃഥു മഹാരാജാവിന്റെ യജ്ഞവേദിയിൽ ഭഗവാൻ വിഷ്ണു പ്രത്യക്ഷനാകുന്നു എന്നുള്ള അധ്യായമാണ്. ശ്ലോകം 5. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അദക്കായമിമം വിദ്വാൻ വിദ്യാകാമകർമ്മഭിഃ ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുഷജ്ജതേ. അദകായമിമം വിദ്വാൻ അവിദ്വാകാമകർമ്മഭിഃ ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുഷജ്ജതേ. അദകായമിമം വിദ്വാൻ അവിദ്യാകാമകർമ്മഭിഃ ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുഷജ്ജതേ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. അദകായമിമം വിദ്വാൻ അവിദ്യാകാമകർമ്മഭിഃ ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുഷജ്ജതേ. അദകായമിമം വിദ്വാൻ അവിദ്യാകാമകർമ്മഭിഃ ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുഷജ്ജതേ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.
ശ്രേയ മാലതി ശ്യാമ ദേവിദാസി മാതാജി ആണെന്ന് തോന്നുന്നു അല്ലെ ശ്രേയയുടെ. അതെ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധക്കായമിമം വിദ്വാന വിദ്യാകാമകർമ്മഭിः ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുസജ്ജതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധക്കായമിമം വിദ്വാൻ അവിദ്യാകാമകർമ്മഭിः ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുസജ്ജതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഇന്ദുമുഖി വൃന്ദ ദേവദാസി മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्ण माता जी। प्रणाम माता जी। മാതാജി. हरे कृष्ण। ഹരേ ओम കൃഷ്ണ. नमो भगवते वासुदेवाय। अधकायमिमं विद्वान् अविद्याकामकर्मभिः आरब्ध इति नैवास्मिन् प्रतिबुद्धो अनुषञ्जते। हरे कृष्ण माता जी। ഹരേ കൃഷ്ണ മാതാജി. പങ്കജാക്ഷി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. പ്രണാം ഓം മാതാജി. നമോ ഭഗവതേ വാസുദേവായ. അധാകായമിമം വിദ്വാൻ അവിദ്യാകാമകർമ്മഭിः ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോ അനുഷജ്ജതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പത്മകുമാരി മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധക്കായമിമം വിദ്വാൻ അവിദ്യാകാമകർമ്മഭിः ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുഷജ്ജതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പൈ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ കായമിമം വിദ്വാൻ അവിദ്യാകാമകർമ്മഭിः ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോ അനുഷജ്ജതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അംബിക കേശവ ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധക്കായമിമം വിദ്വാൻ അവിദ്യാകാമകർമ്മഭിः ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുഷജ്ജതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധകായമിമം വിദ്വാൻ അവിദ്യാകാമകർമ്മഭിः ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുഷജ്ജതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധകായം ഇമം വിദ്വാൻ അവിദ്യാകാമകർമ്മഭിः ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുഷജ്ജതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വിജയനാണു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധകായമിമം വിദ്വാൻ അവിദ്യാകാമകർമ്മഭിः ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുഷജ്ജതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കൃഷ്ണ ശ്രീകുമാർ. ഹരേ കൃഷ്ണ. കൃഷ്ണ ശ്രീകൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധക്കായമിമം വിദ്വാൻ അവിദ്യാകാമകർമ്മഭിः ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോ അനുഷജ്ജതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സിന്ധു മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധകായമിമം വിദ്വാൻ അവിദ്യാകാമകർമ്മഭിः ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുഷജ്ജതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ധനലക്ഷ്മി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അധക്കായമിമം വിദ്വാൻ അവിദ്യാകാമകർമ്മഭിः ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുഷജ്ജതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. തനു പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ കായമിമം വിദ്വാൻ അവിദ്യാകാമ കർമ്മഭിഃ ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുഷജ്ജതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലുക. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ കായമിമം വിദ്വാൻ അവിദ്യാകാമ കർമ്മഭിഃ ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുഷജ്ജതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇനി അടുത്ത ശ്ലോകം ചൊല്ലാം എല്ലാവർക്കും. ഇത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ കായമിമം വിദ്വാൻ അവിദ്യാകാമകർമ്മഭിഃ ആരബ്ധ ഇതി നൈവാസ്മിൻ പ്രതിബുദ്ധോനുഷജ്ജതേ. അധഃ അതുകൊണ്ട്, കായം ശരീരം, ഇമം ഇത്, വിദ്വാൻ അറിവുള്ളവൻ, അവിദ്യ അറിവില്ലായ്മയാൽ, കാമ ആഗ്രഹങ്ങൾ, കർമ്മഭിഹി കർമ്മങ്ങളാലും, ആരബ്ധ സൃഷ്ടിച്ചു, ഇത് ഇപ്രകാരം, ന ഒരിക്കലും, ഏവ തീർച്ചയായും, അസ്മിൻ ഈ ശരീരത്തോട്, പ്രതിബുദ്ധ അറിയുന്ന ഒരുവൻ, അനുസജ്ജതേ അടിമയാകുന്നു. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ജീവിതത്തിന്റെ ശരീര സങ്കല്പത്തെ കുറിച്ച് പൂർണ്ണ ജ്ഞാനമുള്ളവർ ഈ ശരീരം അജ്ഞാനത്താൽ സങ്കലനം ചെയ്യപ്പെട്ടതാണെന്നും മോഹങ്ങളും കർമ്മങ്ങളും മായയുടെ ഫലങ്ങളാണെന്നും അറിയുന്നവർ ശരീരത്തിന്റെ അടിമകളാവില്ല. അപ്പോൾ ഇവിടെയുള്ള സന്ദർഭം എല്ലാവർക്കും ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ പൃഥു മഹാരാജാവിന്റെ 100 യാഗങ്ങൾ അല്ലെ, 100 യാഗങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രഹ്മാവർത്തത്തിൽ വന്നിട്ടുണ്ടായിരുന്നു അല്ലെ. ബ്രഹ്മാവർത്തത്തിൽ വെച്ചാണ് ഈ യാഗം നടക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള യാഗത്തില് 100ാമത്തെ യാഗമായപ്പോ ദേവേന്ദ്രൻ ആ യാഗം മുടക്കാനായിട്ട് 2 തവണ കപട സന്യാസി വേഷം ധരിച്ച് ആകാശത്തെ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും പിന്നീട് പൃഥു മഹാരാജാവ് ദേവേന്ദ്രനെ കൊല്ലാൻ വേണ്ടി ആയുധം ഓങ്ങിയപ്പോ ബ്രാഹ്മണര് പറഞ്ഞു, ഇവിടെ യജ്ഞശാലയില് യാഗാശ്വത്തെ മാത്രമേ വധിക്കാൻ പാടുള്ളൂ, മറ്റാരെയും വധിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങള് ദേവേന്ദ്രനെ മന്ത്രം ഉപയോഗിച്ച് ഇവിടെ കൊണ്ടുവന്ന് അഗ്നിയിലിരിക്കാം. അതായത് യജ്ഞത്തിന് വെച്ചിട്ടുള്ള ആ അഗ്നിയിൽ, യാഗാഗ്നിയില് നമുക്ക് ദേവേന്ദ്രനെ ഇല്ലാതെയാക്കാം, എരിച്ചു കളയാം എന്ന് പറയാണ്. അങ്ങനെ മന്ത്രമൊക്കെ ജപിച്ച് അഗ്നിയിലേക്ക് നെയ്യ് സമർപ്പിക്കാൻ പോകുന്ന ആ ഒരു സന്ദർഭത്തില് ബ്രഹ്മാവ് പ്രത്യക്ഷനായി. ബ്രഹ്മാവ് അത് തടയുണ്ടായി. ദേവേന്ദ്രനെ ഒരിക്കലും കൊല്ലാൻ പാടില്ല, അദ്ദേഹം ഭഗവാനോളം തന്നെ നല്ല വ്യക്തിയാണ്, ഭഗവാന്റെ നിയോഗത്താലാണ് അല്ലെങ്കിൽ ഭഗവാന്റെ തീരുമാനമാണ് ഈ യാഗം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഈ യാഗം നിർത്തണം, 99 യാഗം കൊണ്ട് തന്നെ ഭഗവാൻ സംതൃപ്തനായിട്ടുണ്ട് എന്ന് പറഞ്ഞ് പൃഥു മഹാരാജാവിനോട് പറയാണ് അല്ലെ. ഇനിയും നീ കൂടുതലായിട്ട് മത്സരിക്കാൻ വേണ്ടി നിന്നാല് ഇപ്പൊ ഉള്ളത് തന്നെ എന്താണ്, നമ്മൾ വരും കാലങ്ങളിൽ ജനങ്ങൾ ആവർത്തിക്കാൻ തുടങ്ങി. അപ്പോ അതിൽ കൂടുതൽ ദേവേന്ദ്രൻ ചെയ്യും. ദേവേന്ദ്രൻ ഒരിക്കലും നിർത്താൻ പോകുന്നില്ല. അദ്ദേഹം സ്വർഗത്തിന്റെ അധിപതിയാണ്, അദ്ദേഹം ശക്തിമാനാണ്, അയാൾക്ക് നല്ല ശക്തിയുണ്ട്, അതുപോലെ തന്നെ അയാൾക്ക് സുഖത്തില് ആസക്തിയും ഉണ്ട്. അപ്പൊ അദ്ദേഹം നിർത്തില്ല. അതുകൊണ്ട് ഭഗവാന്റെ ഭക്തനായിട്ടുള്ള പൃഥു മഹാരാജാവ് വേണം നിർത്താനായിട്ട് എന്ന് പറഞ്ഞു കൊടുക്കാണ് ബ്രഹ്മാവ്. അതിനുശേഷം ആ യാഗവേദിയിൽ ആര് പ്രത്യക്ഷനായി? സ്വയം ഭഗവാൻ വിഷ്ണു ഭഗവാൻ തന്നെ പ്രത്യക്ഷനായിട്ട്. കൂടെ ആരുണ്ടായിരുന്നു? ദേവേന്ദ്രൻ ഉണ്ടായിരുന്നു അല്ലെ. അവനോട് മാപ്പ് കൊടുക്കണം, അവനോട് പൊറുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭഗവാനോട് ദേവേന്ദ്രനോടൊപ്പം തന്നെ പ്രത്യക്ഷനായിട്ടുള്ളത്. അപ്പൊ എന്നിട്ട് തത്വം ഉപദേശിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ ഇതുവരെ നമ്മൾ വായിച്ച പോർഷൻസ് ഒക്കെ നല്ല കഥയായിരുന്നു, അതൊക്കെ ഈസി ആയിരുന്നു മനസ്സിലാക്കാൻ. പക്ഷെ ഇപ്പോ ഭഗവാൻ സംസാരിക്കുന്ന തൊട്ട് കുറച്ച് എന്താ പറയാ, ഭഗവത്ഗീതയിലൊക്കെ ഉള്ള കാര്യങ്ങൾ പറയുമ്പോൾ കുറച്ച് തത്വമാണ് പറയുന്നത്. അത് കുറച്ച് ശ്രദ്ധിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പൊ ഇവിടെ ഈ ഒരു ശ്ലോകത്തില് എന്താ ഭഗവാൻ പറഞ്ഞു തരുന്നത്? ജീവിതത്തിന്റെ ശരീര സങ്കല്പത്തെ കുറിച്ച് പൂർണ്ണ ജ്ഞാനമുള്ളവർ ഈ ശരീരം അജ്ഞാനത്താൽ സങ്കലനം ചെയ്യപ്പെട്ടതാണെന്നും മോഹങ്ങളും കർമ്മങ്ങളും മായയുടെ ഫലങ്ങളാണെന്നും അറിയുന്നവർ ശരീരത്തിന്റെ അടിമകളാവില്ല. അപ്പോ ഈ ശരീരത്തെ കുറിച്ച്, ഈ ശരീരമല്ല ഞാൻ ആത്മാവാണ് എന്ന ജ്ഞാനമുള്ളവര് ഈ പറയുന്ന മോഹങ്ങളും കർമ്മങ്ങളും ഒക്കെ മായയുടെ റിസൾട്ട് ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശരീരത്തിന്റെ അടിമകളാവില്ല. ഭഗവാൻ തത്വം ഉപദേശിച്ചു കൊടുക്കുകയാണ് ഇപ്പോ പൃഥു മഹാരാജാവിന്. ഇപ്പൊ നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഏതൊരു വ്യക്തിയും നമ്മളായാലും ഭഗവാൻ നേരിട്ട് വന്ന് പറഞ്ഞു. ബ്രഹ്മാവ് പറഞ്ഞപ്പോ തന്നെ പൃഥു മഹാരാജാവ് എന്ത് ചെയ്തു? യജ്ഞം അവസാനിപ്പിച്ച് അവസാനിപ്പിച്ചതിന് ശേഷമുള്ള സ്നാനം ചെയ്ത് ബ്രാഹ്മണർക്കൊക്കെ ദാനം കൊടുത്തു കഴിഞ്ഞതാണ് അല്ലെ. അദ്ദേഹം ഓൾറെഡി നിർത്തി, യാഗം നിർത്തി കഴിഞ്ഞതിന് ശേഷമാണ് ഭഗവാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉപദേശിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ ഉപദേശിക്കുന്നുണ്ടാവുക? നമ്മളൊക്കെ അനുസരിച്ചാൽ പോലും നമ്മുടെ ഉള്ളിൽ ഒരു ചെറിയൊരു കൽമഷം ഉണ്ടാവും അല്ലെ.
ഞാനല്ലല്ലോ തെറ്റ് ചെയ്തത് അവരല്ലേ, പിന്നെ എന്തിനാണ് എന്നോട് ഈ പറയുന്നത് എന്നുള്ള ഒരു ചെറിയ ഒരു കൽമഷം നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് ഇല്ലാതെയാക്കാൻ വേണ്ടി തന്നെയാണ് ഭഗവാൻ ഇങ്ങനെ ഉപദേശിക്കുന്നത്, തത്വം ഉപദേശിക്കുന്നത് ഇവിടെ. അപ്പൊ ഭാവാർത്ഥത്തിൽ എന്താ ശില പ്രഭുപാദർ പറയുന്നത് നോക്കാം. മുൻ ശ്ലോകത്തിൽ പ്രസ്താവിച്ചതുപോലെ നല്ല ബുദ്ധിയുള്ളവർ സുധീയ, കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞതാണ് അല്ലെ സുധീയ എന്ന്. സുധീയ തങ്ങൾ ശരീരമാണെന്ന് അംഗീകരിക്കില്ല. അജ്ഞതയുടെ സൃഷ്ടി എന്ന നിലയിൽ ശരീരത്തിന് രണ്ടു തരം കർമ്മങ്ങളുണ്ട്. ശരീര സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രിയ സുഖം നമുക്ക് സഹായകമാകുമെന്ന് ചിന്തിക്കുവാൻ നാം ചിന്തിക്കുമ്പോൾ നാം മായയിലായിരിക്കും. മായികമായ ശരീരത്തിൽ നിന്ന് ഉളവാകുന്ന മോഹങ്ങളുടെ സാഫല്യത്തിന് വേണ്ടി പരിശ്രമിക്കുന്നതും അല്ലെങ്കിൽ ഉന്നത ഗ്രഹങ്ങളിലേക്കുള്ള ഉയർച്ച നേടുന്നതും അതുമല്ലെങ്കിൽ വിവിധ രീതികളിലുള്ള വൈദിക ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതുമൊക്കെ സന്തോഷം നൽകുമെന്ന വിചാരം മറ്റൊരു തരത്തിലുള്ള മായയാണ്. അതുപോലെ ലോകത്തിലെ മുഴുവൻ ജനങ്ങൾക്കും രാഷ്ട്രീയ സ്വാതന്ത്ര്യം ലഭിക്കുമെന്ന ആശയത്തോടെ നിർവഹിക്കുന്ന പ്രവൃത്തികളും സാമൂഹിക മാനുഷിക പ്രവൃത്തികളുമൊക്കെ മായയാണ്. എന്തുകൊണ്ടെന്നാൽ മായാബദ്ധമായ ശാരീരിക സങ്കല്പം തന്നെയാണ് അവയുടെ അടിസ്ഥാന തത്വം. നമുക്ക് ഇത്ര വരെ നോക്കാം. എന്താ പറഞ്ഞിരിക്കുന്നത്? പ്രഭുപാദൻ എന്താ പറഞ്ഞിരിക്കുന്നത്? മുൻ ശ്ലോകത്തിൽ പ്രസ്താവിച്ചതുപോലെ നല്ല ബുദ്ധിയുള്ളവർ സുധീയ തങ്ങൾ ശരീരമാണെന്ന് അംഗീകരിക്കില്ല. സുധീയ പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് അർത്ഥം ഉണ്ടെന്നൊക്കെ നമ്മൾ പഠിച്ചു അല്ലെ കഴിഞ്ഞ ശ്ലോകത്തിൽ. അതിൽ ഒരർത്ഥമാണ് സുധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നല്ല ബുദ്ധി. സു പറഞ്ഞാൽ നല്ലത്, ധി പറഞ്ഞ ബുദ്ധി. നല്ല ബുദ്ധി. നല്ല ബുദ്ധിയുള്ളവർ ഒരിക്കലും നമ്മൾ ഈ ശരീരമാണ് അല്ലെങ്കിൽ ശരീരബോധത്തിലായിരിക്കില്ല. അവർക്ക് മനസ്സിലാവും എന്ത്? ഭഗവാന്റെ ശാശ്വത അംശമായിട്ടുള്ള ആത്മാവാണ് ഞാൻ. എന്റെ ആത്മാവിനുള്ള ഒരു കവറിങ് അല്ലെങ്കിൽ ഒരു ഔട്ടർ പാർട്ട്, അത് മാത്രമാണ് ഈ ശരീരം. ഈ ശരീരം എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തിലെ 5 എലമെന്റ്സ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബാധിതമാണ് ഈ ശരീരം. അപ്പൊ ഈ ശരീരത്തിന് എന്താണ്? വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഇന്ദ്രിയങ്ങളുണ്ട്. ആ ഇന്ദ്രിയങ്ങള് എന്തിനെ കൺട്രോൾ ചെയ്യാണ്? മനസ്സിനെയൊക്കെ കൺട്രോൾ ചെയ്ത് അതിന്റെ ഇഷ്ടത്തിന് വലിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത് ഈ ഭൗതിക പ്രകൃതിയിൽ എന്ന് മനസ്സിലാക്കാൻ കഴിവുള്ള ആളാണ് ആര്? സുധി എന്ന് പറയുന്ന ആള്. അദ്ദേഹം അവരെ ഒരിക്കലും തങ്ങൾ ഈ ശരീരമാണ്, നമ്മൾ ആ നല്ല ബുദ്ധിയുള്ളവര്, അതായത് യഥാർത്ഥ ബുദ്ധിയുള്ളവർക്കത് മനസ്സിലായി കഴിഞ്ഞാൽ അവർ മനസ്സിലാക്കും എന്ത്? ഞാൻ പറയുന്നത് ഈ ശരീരമല്ല, ആത്മാവാണ്. കാരണം എന്തുകൊണ്ടാണ്? നമുക്കന്നെ ഏതൊരു വ്യക്തിക്കും വേണമെങ്കിൽ ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. നമ്മൾ മരിച്ചു കഴിഞ്ഞാലും മരിച്ചതിന് ശേഷം ഒരാളും നമ്മുടെ ശരീരം അവിടെ തന്നെ ഉണ്ടാവും അല്ലെ? ആരും അതിനെ പേരെടുത്ത് പറയില്ല. എല്ലാവരും എന്താ പറയാ? അത് ഡെഡ് ബോഡി. ആ ബോഡി എപ്പോഴാണ് എടുക്കുന്നത് എന്നാണ് ചോദിക്കുള്ളൂ. അപ്പോ ബോഡി മാത്രമാണത് മനസ്സിലാക്കുന്ന ആളാണ് ആര്? സുധി എന്ന് പറയുന്ന വ്യക്തി. അജ്ഞതയുടെ സൃഷ്ടി എന്ന നിലയിൽ ശരീരത്തിന് 2 തരം കർമ്മങ്ങളുണ്ട്. അതായത് അജ്ഞതയുടെ സൃഷ്ടി പറഞ്ഞാൽ എന്താണ്? ഈ ശരീരബോധത്തിൽ ഉണ്ടാവുന്ന വ്യക്തിക്ക് ഒരിക്കലും ആത്മാവാണെന്നുള്ള തിരിച്ചറിവുണ്ടാവില്ല. അപ്പൊ അജ്ഞത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആരാണെന്നുള്ള അറിവില്ലായ്മയാണ്. അജ്ഞതയുടെ സൃഷ്ടി എന്ന നിലയിൽ ശരീരത്തിന് 2 കർമ്മങ്ങളുണ്ട്. എന്തൊക്കെയാണ് ആ കർമ്മങ്ങള്? ശരീര സങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ദ്രിയ സുഖം നമുക്ക് സഹായകമാകുമെന്ന് ചിന്തിക്കുമ്പോൾ നാം മായയിലായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ശരീരമാണെന്ന് ചിന്തിക്കുമ്പോൾ അത് നമ്മള് മായയിലായിരിക്കും. ഈ ഇന്ദ്രിയ സുഖങ്ങളെ സന്തോഷിപ്പിക്കലാണ്. പിന്നെ നല്ല കാഴ്ചകൾ കാണാൻ കണ്ണിന് ആഗ്രഹമുണ്ട്, നല്ല പാട്ട് കേൾക്കാൻ ചെവിക്ക് ആഗ്രഹമുണ്ട് അല്ലെ? പിന്നെ നമുക്ക് എല്ലാം ആസ്വദിക്കാനുള്ള ആഗ്രഹം ഇന്ദ്രിയങ്ങൾക്ക് ഓരോന്നിനും അതിൻ്റെതായ കഴിവുണ്ട്. നല്ല രുചി വേണം നാക്കിന് അല്ലെ? അപ്പോ ഓരോന്നിനും അതിൻ്റെതായ ആഗ്രഹങ്ങളുണ്ട്, അതിൻ്റെതായ ആവശ്യങ്ങളുണ്ട്. അങ്ങനെ ആവുമ്പോൾ നമ്മള് മായയിലായിരിക്കും എന്നാണ് പറയുന്നത്. അതിന്റെ പുറകെ പോയാൽ നമ്മള് മായയിലായിരിക്കും. മായികമായ ശരീരത്തിൽ നിന്ന് ഉളവാകുന്ന മോഹങ്ങളുടെ സാഫല്യത്തിന് വേണ്ടി പരിശ്രമിക്കുന്നതും അല്ലെങ്കിൽ ഉന്നത ഗ്രഹങ്ങളിലേക്കുള്ള ഉയർച്ച നേടുന്നതും അതുമല്ലെങ്കിൽ വിവിധ രീതികളിലുള്ള വൈദിക ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതുമൊക്കെ സന്തോഷം നൽകുമെന്ന വിചാരം മറ്റൊരു തരത്തിലുള്ള മായയാണ്. അപ്പൊ ഒരു തരത്തിലുള്ള മായ എന്താണ്? ശരീര സങ്കല്പത്തിൽ ഉണ്ടാകുന്നത് കൊണ്ട് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ഒരു തരത്തിലുള്ള മായയാണ്. ഇനിയൊരു തരത്തിലുള്ള മായികമായ പ്രവർത്തനം എന്താ പറയുന്നത്? ഈ മോഹങ്ങളൊക്കെ സഫലീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറെ വേദം പഠിക്കും, പിന്നെ എന്താണ് യജ്ഞങ്ങൾ ചെയ്യും. അതുപോലെ എന്താണ് ഇവിടെ പറയുന്നത്? അതുമല്ലെങ്കിൽ വിവിധ രീതിയിലുള്ള വൈദിക ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതും. അതായത് ഓരോരുത്തർ പറയും തിങ്കളാഴ്ച വ്രതം, ചൊവ്വാഴ്ച വ്രതം, ബുധനാഴ്ച വ്രതം, വ്യാഴാഴ്ച വ്രതം. ഇതൊക്കെ എന്തിനാ ഇവർ എടുക്കുന്നത്? ഇവർക്ക് ഭൗതികമായ ഐശ്വര്യങ്ങൾ വർദ്ധിക്കണം, അതിനു വേണ്ടിയാണ്. അല്ലാണ്ട് ഇവർക്ക് ഒരിക്കലും ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയല്ല ഇവര് എല്ലാ ദിവസങ്ങളിലും വ്രതം അനുഷ്ഠിക്കുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. വിവിധ രീതികളിലുള്ള വൈദിക ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നതും ഒക്കെ
സന്തോഷം നൽകും. ഇത് എനിക്ക് ഒരുപാട് സന്തോഷം നൽകും, എനിക്ക് നല്ല ബെറ്റർ ലിവിങ് തരും, അല്ലെങ്കിൽ എന്റെ ഐശ്വര്യം വർദ്ധിപ്പിക്കും. അപ്പോൾ എനിക്ക് നന്നായിട്ട് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റും, എന്റെ മക്കളൊക്കെ സുഖമായിട്ടിരിക്കും. പിന്നെ പലരും ചോദിക്കും ഭക്തിയിൽ വന്നു കഴിഞ്ഞിട്ട് പിന്നെന്താ നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പ്രശ്നം വരുന്നത്, അങ്ങനെ പ്രശ്നം വരുന്നത്, അല്ലെ? നമ്മൾ ആരും എന്ത് പ്രാർത്ഥിക്കുന്നില്ല? നമ്മുടെ വെൽബീയിങ് അല്ല, നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഭഗവാന്റെ സംതൃപ്തിയാണ്, അല്ലെ? ഭഗവാന്റെ ഭക്തിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവരാരും തന്നെ മക്കൾക്ക് വേണ്ടി എന്താണ് ഐശ്വര്യം വരണം, അവർക്ക് നല്ല മാർക്ക് കിട്ടണം, അവര് പിന്നെ ഹയർ എഡ്യൂക്കേഷനിൽ ഇനിയും മുന്നിൽ നിൽക്കണം, അവർക്ക് റാങ്ക് കിട്ടണം എന്നൊന്നും ആരും പ്രാർത്ഥിക്കില്ല, അല്ലെ? പക്ഷെ അല്ലാത്തുള്ളവർ എന്താണ് ചെയ്യുന്നത്? ഭൗതികമായിട്ടുള്ള ഐശ്വര്യങ്ങൾ കിട്ടാൻ വേണ്ടിയാണ് അവര് ഓരോരോ കർമ്മങ്ങൾ, അത് വൈദിക ആചാരപ്രകാരമുള്ളതാണെങ്കിൽ പോലും അവർ അനുഷ്ഠിക്കുന്നത് എന്താണ്? എനിക്ക് സന്തോഷം കിട്ടും എന്ന ഒരു തോന്നലിലാണ്. അതും മറ്റൊരു തരത്തിലുള്ള മായയാണെന്ന് പറയുന്നു. അപ്പോ രണ്ടു തരം മായയെ കുറിച്ചാണ് പറഞ്ഞത്. ഒന്ന്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തണം ഈ ശരീരബോധത്തിൽ ഉണ്ടാകുമ്പോൾ, അതൊരു മായയാണ്. മറ്റൊന്ന്, നമ്മൾ പല പല കർമ്മങ്ങൾ ചെയ്യും, അത് എന്താണ് ഉന്നത ഗ്രഹങ്ങളിലേക്കുള്ള ഉയർച്ച നേടാൻ, അതായത് സ്വർഗത്തിൽ പോകാൻ വേണ്ടി ആളുകൾ ചെയ്യും. അതുമല്ലെങ്കിൽ വിവിധ രീതിയിലുള്ള വൈദിക ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നത്, അതൊക്കെ എനിക്ക് സന്തോഷം തരും എന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ, അതും മറ്റൊരു തരത്തിലുള്ള മായയാണെന്ന് പറയുന്നു. അതുപോലെ ലോകത്തിൽ മുഴുവൻ ജനങ്ങൾക്കും രാഷ്ട്രീയ സ്വാതന്ത്ര്യം ലഭിക്കുമെന്ന ആശയത്തോടെ നിർവഹിക്കപ്പെടുന്ന പ്രവൃത്തികളും സാമൂഹിക മാനുഷിക പ്രവൃത്തികളും ഒക്കെ മായയാണ്. എന്തുകൊണ്ടെന്നാൽ മായാബദ്ധമായ ശാരീരിക സങ്കല്പം തന്നെയാണ് അവയുടെ അടിസ്ഥാന തത്വം. അപ്പോൾ എല്ലാവർക്കും പൊളിറ്റിക്കൽ റൈറ്റ്സ്, അല്ലെ, രാഷ്ട്രീയ സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്നത് ഒരു മായയാണെന്ന് പറയുന്നു. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്, ശൂദ്രരായിട്ടുള്ള അവരെ ബുദ്ധി കുറഞ്ഞ ആൾക്കാരാണ്. അവർക്ക് എന്തിനുള്ള ബുദ്ധിയില്ല? യഥാർത്ഥത്തിലുള്ള സത്യം മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല. അവർക്ക് താഴ്ന്ന അങ്ങനെ ഒരു ഗ്രേഡിലാണ് അവരിയ്ക്കുന്നത്. അവരുടെ ബുദ്ധി അത്രേ ഉറച്ചിട്ടുണ്ടാവുള്ളൂ, ബുദ്ധി സത്യം മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മൾ പൊളിറ്റിക്കൽ റൈറ്റ്സ് ഒക്കെ കൊടുക്കുന്നത് തെറ്റായ ഒരു പൊളിറ്റീഷ്യനെ കൊണ്ടുവരാൻ വേണ്ടി മാത്രമേ സഹായിക്കുള്ളൂ എന്ന് നേരത്തെ പഠിച്ചിട്ടുണ്ട്, അല്ലെ? അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടാണ് വരുന്നത്? ശാരീരിക സങ്കല്പം കൊണ്ട്. കാരണം എന്താണ് വൺ ഹെഡ് വൺ മാൻ വൺ വോട്ടോ, അങ്ങനെ എന്തോ അല്ലേ പറയുന്നത്? അപ്പൊ അതൊക്കെ എന്താണ്? ശാരീരിക സങ്കല്പം കൊണ്ട് തന്നെയാണ് ഉള്ളത് എന്ന് പറയുന്നു. ശരീരസങ്കല്പത്തിന്റെ അടിസ്ഥാനത്തിൽ നാം എന്തെല്ലാം ആഗ്രഹിച്ചാലും അനുഷ്ഠിച്ചാലും അവയെല്ലാം മായയാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ, സാധാരണ മനുഷ്യർക്ക് മാതൃകയാക്കുന്നതിന് വേണ്ടി യാഗങ്ങൾ അനുഷ്ഠിച്ചു എങ്കിലും വ്യക്തിപരമായി പൃഥുമഹാരാജാവിനെ സംബന്ധിച്ചിടത്തോളം അത്തരം യാഗങ്ങൾ അനുഷ്ഠിക്കേണ്ട ആവശ്യമില്ലെന്ന് അവനെ അറിയിക്കുകയായിരുന്നു വിഷ്ണു ഭഗവാൻ. ഭഗവത്ഗീത 2:45 സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ, ത്രൈഗുണ്യ വിഷയാവേദ നിശ്ചൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥ നിർയോഗക്ഷേമ ആത്മവാൻ. അപ്പോ നമ്മൾ ശരീരത്തിന്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ ആഗ്രഹിച്ചാലും അതൊന്നും എന്താണ് ഒരു ഭക്തന് ആവശ്യമില്ല. പക്ഷെ അഭക്തൻ എന്താണ് എല്ലാം ശരീരബോധത്തിലായിരിക്കുന്നത് കൊണ്ട് മാത്രം ചെയ്യുന്ന കാര്യമാണ്. അതിന് യാഗമാവട്ടെ, ഇതുപോലെയുള്ള എന്തൊക്കെ പ്രവൃത്തി, ഇതൊക്കെ എന്താണ് വേദവിധിപ്രകാരം ചെയ്യുന്നതാണ്. വേദവിധിപ്രകാരം ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ ഭൗതികമായിട്ടുള്ള ഐശ്വര്യം വർദ്ധിപ്പിച്ച് നമ്മുടെ സുഖം നമ്മൾ ഒരുപാട് ആസ്വദിച്ച് ജീവിച്ചതിന് ശേഷം അവസാനം അതിൽ എന്ത് പറയുന്നുണ്ട്? പക്ഷെ അവസാനം വരെ ആരും എത്തുന്നില്ല, അല്ലെ? പണ്ട് കാലത്ത് സത്യയുഗത്തിലൊക്കെ നടക്കുമായിരുന്നു. കാരണം എന്തുകൊണ്ടാണ്? ആളുകൾക്ക് ആയുസ് കൂടുതലുള്ളത് കൊണ്ട്. പക്ഷെ കലിയുഗത്തില് എന്താണ്? ആയുസ് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് മുഴുവൻ പഠിക്കാൻ ആർക്കും സമയമില്ല. തുടക്കത്തിൽ കുറച്ചെന്തെങ്കിലും പഠിച്ച് ഭൗതികമായ ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നല്ലാതെ ഒട്ടും വാനപ്രസ്ഥത്തിലേക്കോ സന്യാസത്തിലേക്കോ പോകാനോ ഭഗവാനെ ആശ്രയിക്കാനോ ഭഗവാന്റെ ഭഗവാന്റെ അടുത്തേക്ക് പോവുകയാണ് നമ്മുടെ ലക്ഷ്യം എന്ന് തിരിച്ചറിയാനുള്ള സമയം പോലും അവർക്ക് കിട്ടുന്നില്ല. പക്ഷേ പൃഥുമഹാരാജാവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. യാഗങ്ങൾ നടത്തേണ്ടതിന്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്തുകൊണ്ടാണ് പൃഥുമഹാരാജാവ് യാഗം ചെയ്തത്? ഒരു മാതൃക രാജാവാണ് പൃഥുമഹാരാജാവ്, അല്ലെ? ഭഗവാന്റെ ശക്ത്യാവേശ അവതാരം. ഒരു ഭരണാധികാരി എങ്ങനെയാണ് രാജ്യം ഭരിക്കേണ്ടതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ശക്ത്യാവേശ അവതാരമായിട്ട് പൃഥുമഹാരാജാവായിട്ട് വന്നതാണ്. അപ്പൊ അത്തരത്തിലുള്ള പൃഥുമഹാരാജാവിന് ഈ യാഗങ്ങളുടെ ഒന്നും ആവശ്യം ഉണ്ടായിട്ട് ചെയ്യുന്നതല്ല, ഒരു മാതൃക കാണിക്കുക. എന്താണ്? ഒരു ഭരണകർത്താവ് ഇതൊക്കെ ചെയ്യേണ്ടതാണ്, അതുകൊണ്ട് അദ്ദേഹം ചെയ്തു, അത്രേ ഉള്ളൂ. അപ്പോ അത് അറിയിക്കുകയായിരുന്നു വിഷ്ണു ഭഗവാന്റെ ആവശ്യം. അതിനു വേണ്ടിയാണ് ഭഗവാൻ ഇത് മുടക്കാൻ വേണ്ടിയിട്ട് ദേവേന്ദ്രനെ നിയോഗിച്ചത്. അത് ഒരു ഇൻസ്ട്രുമെന്റ് ആവുകയാണ് ചെയ്തിട്ടുള്ളത് ദേവേന്ദ്രൻ. നമ്മൾ അതൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. നമ്മൾ നേരത്തെ ജയവിജയന്മാരുടെ ഒക്കെ കഥ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. അപ്പോ അതിലും ഈ പറഞ്ഞതുപോലെ ഭഗവാന്റെ യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമ പരമമ്മ, അല്ലെ? ഭഗവത് ധാമത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മടങ്ങി വരേണ്ടതിന്റെ ആവശ്യകതയില്ല. പക്ഷെ ഭഗവാന്റെ ധാമത്തില് വൈകുണ്ഠത്തില് കാവൽക്കാരായിരുന്നു ജയവിജയന്മാര്.
അവിടെ 4 കുമാരന്മാര് ബ്രഹ്മവാദികളായിരുന്നു. അവർ ബ്രഹ്മത്തെ ആശ്രയിച്ചവരായിരുന്നു, ഭഗവാനെ മനസ്സിലാക്കിയിട്ടുള്ളവരായിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള 4 കുമാരന്മാരെയാണ് ആര് തടഞ്ഞത്? ജയവിജയന്മാര്. അപ്പോഴാണ് അവരുടെ ശാപം ഏൽക്കുന്നതും അവർക്ക് അധപതനം, രാക്ഷസന്മാരായിട്ട് ഭൂമിയിൽ ജനിക്കേണ്ടി വരുന്നതും. അത് ആരുടെ നിയോഗമാണ്? അതും ഭഗവാൻ നിശ്ചയിച്ച് ചെയ്തതാണ് അല്ലെ. ഭഗവാൻ അറിയാം, വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തു വേദന കശ്ചന. അപ്പൊ ഭഗവാന് ഭൂതം ഭാവി വർത്തമാനം ഒക്കെ അറിയാം. അപ്പോ കുമാരന്മാര് വരാൻ പോകുന്നുണ്ടെന്നും ഇവരെ ശപിക്കാൻ പോകുന്നു, ഇവരെ തടയാൻ പോകുന്നു ഒക്കെ ഭഗവാൻ അറിയാം. ഇവരുടെ എല്ലാവരുടെയും ഉള്ളിലും ആരാണ് പരമാത്മാവായിട്ടുള്ളത്? ഭഗവാനാണുള്ളത് അല്ലെ. അപ്പൊ ഭഗവാന് നേരത്തെ അറിയാവുന്ന കാര്യമാണത്. അപ്പൊ ഭഗവാൻ അത് നേരത്തെ നിയന്ത്രിച്ചില്ല. അപ്പൊ അതിന് അവസരം ഒരുക്കുകയാണ് ഭഗവാൻ ചെയ്തത്. അത് ഭഗവാന്റെ ആഗ്രഹപ്രകാരമാണ് നടന്നത്. എന്നതുപോലെ ഇവിടെ പൃഥു മഹാരാജാവിന്റെ യാഗം അത് മുടക്കുക എന്നുള്ളത് ഭഗവാന്റെയും കൂടെ ആവശ്യമായിരുന്നു അല്ലെ. കാരണം ഒരു ഭക്തന് ഇത് 100 യാഗം പൂർത്തിയാക്കിയിട്ട് യാതൊരു ആവശ്യവുമില്ല എന്ന് ബോധ്യപ്പെടുത്തായിരുന്നു ഭഗവാന്റെ ഉദ്ദേശം. അപ്പോ ഭഗവത്ഗീതയിൽ എന്താ പറയുന്നത്? ത്രൈഗുണ്യ വിഷയാവേദ നിത്യഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥ നിർയോഗക്ഷേമ ആത്മവാൻ. വേദങ്ങൾ മുഖ്യമായും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് വിഷയീഭവിച്ചവയാണ്. അപ്പോ വേദം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് വിഷയീഭവിച്ചിട്ടുള്ളവയാണെന്ന് പറയുന്നു ഭഗവത്ഗീതയിൽ. അല്ലയോ അർജുന, ഗുണങ്ങൾക്ക് മീതെ ഉയരുക. ഈ 3 ഗുണങ്ങൾക്ക്, അതായത് ഈ ത്രിഗുണങ്ങൾക്ക് മേലെ എത്തണം നീ. എന്താണ് ആ പൊസിഷൻ? എന്താണ്? വിശുദ്ധ സത്വഗുണം അല്ലെ. ആ ഒരു പൊസിഷനിലേക്ക് എത്തുക. അങ്ങനെ ആയാൽ എന്താണ്? അവയെല്ലാം അതീന്ദ്രിയമാവുക, അവയ്ക്കെല്ലാം അതീന്ദ്രിയമാവുക. എല്ലാ തുന്തങ്ങളിൽ നിന്നും നേട്ടത്തിനും സുരക്ഷയ്ക്കും വേണ്ടിയുള്ള ഉത്കണ്ഠകളിൽ നിന്നും സ്വതന്ത്രനായി ആത്മാവിൽ സ്ഥാപിതനാവുക. അപ്പോ ഈ 3 ഗുണങ്ങൾക്ക് മുകളിലാവുക, എന്നിട്ട് ആത്മാവിൽ സ്ഥിതി ചെയ്യുക. ആത്മാവിന് എന്താണ്? ത്രിഗുണങ്ങളില്ല അല്ലെ. പക്ഷെ ഭൗതിക ശരീരത്തിന് ത്രിഗുണങ്ങൾ ബാധിക്കും. അപ്പോ ഭൗതിക ശരീരമല്ല ഞാൻ, ആത്മാവാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് 3 ഗുണങ്ങൾക്ക് എബോവായിട്ട് വിശുദ്ധ സത്വഗുണത്തിൽ എത്താനാണ് ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ അർജുനോട് ഉപദേശിച്ചത്. വേദങ്ങളിൽ ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ള ആചാരങ്ങൾ മിക്കവയും ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ ആശ്രയിക്കുന്നവയാണ്. അതിനാൽ വൈദിക കർമ്മങ്ങളെ അതീന്ദ്രിയങ്ങളാക്കാൻ അർജുനൻ ഉപദേശിക്കപ്പെട്ടു. അർജുനനോട് അനുഷ്ഠിക്കാൻ ആവശ്യപ്പെട്ട കർമ്മങ്ങൾ ഭക്തിയുത സേവനത്തിന്റെ അതീന്ദ്രിയ കർമ്മങ്ങളാണ്. ഇപ്പോ വേദങ്ങൾ ശുപാർശ ചെയ്യപ്പെട്ടിട്ടുള്ള ആചാരങ്ങൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ ആശ്രയിച്ചിരിക്കുന്നവയാണെന്ന് പറയുന്നു അല്ലെ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഭഗവത്ഗീത വേദങ്ങളുടെ സാരാംശമാണെന്ന്. അതായത് വേദങ്ങൾ എന്താണ്? കുറെ ഭൗതികമായ കാര്യങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട്. അതൊന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല ഭഗവാൻ, ഭഗവത്ഗീതയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല അല്ലെ. നമുക്ക് നേരിട്ട് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനമാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞു തന്നിരിക്കുന്നത്. അതുകൊണ്ട് വൈദിക കർമ്മങ്ങളെ അതീന്ദ്രിയങ്ങളാക്കാൻ അർജുനൻ ഉപദേശിക്കപ്പെട്ടു. അപ്പോ ഈ എല്ലാ കർമ്മങ്ങളെയും അതീന്ദ്രിയമാക്കുക പറഞ്ഞാൽ എന്താണ്? ആത്മാവിൽ സ്ഥിതി ചെയ്യാനാണ് പറയുന്നത് അല്ലെ. അതുകൊണ്ട് തന്നെ അത് അതീന്ദ്രിയങ്ങളാക്കാൻ ഭഗവാൻ പറയുന്നു. പിന്നെ അർജുനനോട് അനുഷ്ഠിക്കാൻ ആവശ്യപ്പെട്ട കർമ്മങ്ങൾ ഭക്തിയുത സേവനത്തിന്റെ അതീന്ദ്രിയ കർമ്മങ്ങളാണ്. അപ്പൊ ഭക്തിയുത സേവനം എന്താണ്? ഈ ഭൗതിക ലോകത്തുള്ള കർമ്മമല്ല, അത് ആത്മീയ ലോകത്തിലുള്ള കർമ്മമാണത്, അതീന്ദ്രിയമായ കർമ്മമാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. അസംസക്ത ശരീരേസ്മിൻ അമുനോത്പാദിതേ ഗൃഹേ അപത്യേ ദ്രവിണേ വാപി കക്കുര്യാന്മമതാംബുധഃ. അസംസക്ത ശരീരേസ്മിൻ അമുനോത്പാദിതേ ഗൃഹേ അപത്യേ ദ്രവിണേ വാപി കക്കുര്യാന്മമതാംബുധഃ. ഹരേ കൃഷ്ണ. ചൊല്ലാൻ ബാക്കിയുള്ളവർക്ക് ചൊല്ലാം. രേഷ്മമാതാജി ഒരു പോയിന്റ് കൂട്ടാവോ? സൂം ചെയ്യും. മതിയോ? മതി മതി. തനു പ്രദീപ് മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. അസംസക്ത ശരീരേസ്മിന്നമുനോത്പാദിതേ ഗൃഹേ അപത്യേ ദ്രവിണേ വാപി കം കുര്യാന്മമതാംബുധഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അസംസക്ത ശരീരേസ്മിൻ അമുനോത്പാദിതേ ഗൃഹേ അപത്യേ ദ്രവിണേ വാപി കക്കുര്യാന്മമതാംബുധഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ശാരദാജി നമ്പൂതിരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അസംസക്ത ശരീരേസ്മിൻ അമിനോത്പാദിതേ ഗൃഹേ അപത്യേ ദ്രവണേ വാപീക കുര്യാൻ മമ താംബുതഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശാരദാക്ഷി ഉപാസന ദേവി ദാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അസംസക്ത ശരീരേസ്മിൻ അമുനോത്പാദിതേ ഗൃഹേ അഭേത്യ ദ്രവണേ വാപിക കുര്യാത്മമതാംബുധ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സാവിത്രി കൃപേശ്വരി ദേവി ദാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ ഓം നമോ ഭഗവതേ വാസുദേവായ. അസംസക്ത ശരീരസ്മിൻ മുന്നേ അസംസക്ത ശരീരസ്മിൻ അമുനോത്പാദിതേ ഗൃഹേ അപത്യേ ദ്രവണേ വാപിക കുര്യൻ മമ താംബുധഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അനിത കുമാരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അസംസക്ത ശരീരേസ്മിൻ അമിനോത്പാദിതേ ഗൃഹേ അപത്യേ ദ്രവിണേ വാപിക കുര്യാത് മമ താംബുധഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വത്സല മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അസംസക്ത ശരീരേസ്മിൻ അമോനോത്പാദിതേ ഗൃഹേ അപത്യേ ദ്രവിണേ വാപി കാകുര്യാൻ മമ താംബുധാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശോഭ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അസംസക്ത ശരീരേ അസ്മിൻ അമുനാ ഉത്പാദിതേ ഗൃഹേ അഭേത്യ ദ്രവിണേ വാപി കാകുര്യാത് മമ താംബുധഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മായാതീത മംഗള ദേവി ദാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. അസംസക്ത ശരീരേസ്മിൻ അമുനോത്പാദിതേ ഗൃഹേ അപത്യേ ദ്രവിണേ വാപി കാകുര്യാത്മതാംബുധഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗീതാസി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അസംസക്ത ശരീരേസ്മിൻ അമുനോത്പാദിതേ ഗൃഹേ അപത്യേ ദ്രവിണേ വാപി കുര്യാൻ മമ താംബുധഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അസംസക്ത ശരീരേസ്മിൻ നമോനോത്പാദിതേ ഗൃഹേ അപത്യേ ദ്രവിണേ വാപി കാകുര്യാൻ മമ താംബുധഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഗിരിജ കൃഷ്ണശക്തി ദേവിദാസി മാതാജി. ഹരേ കൃഷ്ണ ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. അസംസക്ത ശരീരേസ്മിൻ അമുനോത്പാദിതേ ഗൃഹേ അപത്യേ ദ്രവിണേ വാപി കാകുര്യാൻ മമ താംബുധഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. അസംസക്ത ശരീരേസ്മിൻ അമുനോത്പാദിതേ ഗൃഹേ അപത്യേ ദ്രവിണേ വാപി കാകുര്യാത് മമ താംബുധഃ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും ചൊല്ലാൻ താല്പര്യമുണ്ടോ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അസംസക്ത ശരീരേസ്മിൻ അമുനോത്പാദിതേ ഗൃഹേ അപത്യേ ദ്രവിണേ വാപി കുര്യാൻ മമ താംബുധഃ. അസംസക്തഃ അനാസക്തനാവുക. ശരീരെ ശരീരത്തോട്. അസ്മിൻ ഈ അമുന അവിധത്തിലുള്ള ഒരു ശരീരസങ്കല്പത്താൽ. ഉത്പാദിതേ ഉത്പാദിപ്പിച്ചു. ഗൃഹേ വീട്. അപത്യേ സന്താനങ്ങൾ. ദ്രവിണേ സമ്പത്ത്. വ അല്ലെങ്കിൽ അപി ഖ ആര്. ക ആണ് കേട്ടോ. ക ആര്. കുര്യാത് ചെയ്യും. മമതാം പ്രതിപത്തി. ബുധ അറിവുള്ള വ്യക്തികൾ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സംശ്ല പ്രഭുവാക്കിച്ചേ. ജീവിതത്തിന്റെ ശാരീരിക അസ്തിത്വത്തോട് ആത്യന്തികമായി യാതൊരു മമതയുമില്ലാത്ത
ഉന്നതമായ അറിവുകളുള്ള ഒരു വ്യക്തിക്ക് വീട്, സന്താനങ്ങൾ, സമ്പത്ത് തുടങ്ങിയ ശാരീരിക ഉൽപ്പന്നങ്ങളാൽ ബാധിതനാകാൻ എങ്ങനെ സാധിക്കും? അപ്പോ ഇത് ആരാണ് പറയുന്നത്? ഭഗവാനാണ് പറയുന്നത്, മഹാരാജാവിനോടാണ് പറയുന്നത്. ഇവിടെ എന്താ പറയുന്നത്? ജീവിതത്തിന്റെ ശാരീരിക അസ്തിത്വത്തോട് ഒരു മമതയും ഇല്ലാത്ത, അല്ലെ, ഈ ശരീരമാണ് ഞാൻ എന്ന ഒരു ബോധമേ ഇല്ലാത്ത, ആരാണ് ഞാൻ? ആത്മാവാണ് എന്ന തിരിച്ചറിവുള്ള ഒരു വ്യക്തിക്ക് വീടും സന്താനങ്ങളും സമ്പത്തും ഇങ്ങനെയുള്ള കാര്യങ്ങളിലാൽ ഒന്നും തന്നെ ബാധിതനാകാൻ സാധിക്കില്ല എന്ന് പറയാണ് ഭഗവാൻ. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. വൈദിക ആചാരപരമായ ആഘോഷങ്ങൾ തീർച്ചയായും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ വിഷ്ണുവിനെ സംതൃപ്തിപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ളവയാണ്. എങ്ങനെ തന്നെ ആയാലും ഒരുവന് അത്തരം കർമ്മങ്ങളാൽ വാസ്തവത്തിൽ ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ കഴിയില്ല. മറിച്ച് അത്തരം കർമ്മങ്ങളാൽ ഒരുവന് ഭഗവാന്റെ അനുവാദത്തോടെ സ്വന്തം ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കാം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? വൈദിക ആചാര, അതായത് ഇവിടെ യാഗം, യജ്ഞം, അല്ലെ, ഈ 100 അശ്വമേധ യാഗം ചെയ്യുന്നതിനെ കുറിച്ചാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഈ യാഗം എന്തിനാണ് സ്വതവേ ചെയ്യുന്നത്? യഥാർത്ഥത്തിൽ യാഗം, യജ്ഞം ഒക്കെ ചെയ്യുന്നത് ഭഗവാനെ യജ്ഞാർത്ഥാത് കർമ്മണോ, അല്ലെ, ഭഗവാനെ സന്തോഷപ്പെടുത്താൻ വേണ്ടിയാണ് യജ്ഞം ചെയ്യുന്നത്, അല്ലെങ്കിൽ യാഗം ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ഭഗവാൻ പറയുന്നു ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ എന്താ വേണ്ടതില്ല? യജ്ഞത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. പക്ഷെ യജ്ഞം ഒരിക്കലും ഒഴിവാക്കാനും പാടില്ല എന്ന് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട്, അല്ലെ. അതുകൊണ്ട് തന്നെ പൃഥുമഹാരാജാവ് യജ്ഞം ചെയ്തു. അത് എന്തിനു വേണ്ടി ചെയ്തു? സ്വന്തം ഐശ്വര്യത്തിന് വേണ്ടിയല്ല, അല്ലെങ്കിൽ സ്വന്തം സുഖ സംതൃപ്തി കൂട്ടാൻ വേണ്ടിയല്ല, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമാകാനേ പാടുള്ളൂ. അത് എനിക്ക് എന്തെങ്കിലും നേടാൻ വേണ്ടിയിട്ട്, അതായത് 100 അശ്വമേധം ചെയ്തു കഴിഞ്ഞാൽ എന്താണ്? സ്വാഭാവികമായിട്ട് ദേവേന്ദ്രന്റെ പൊസിഷൻ കിട്ടും. അപ്പൊ അതിനു വേണ്ടിയല്ല പൃഥു മഹാരാജാവ് എന്ത് ചെയ്തത്? യജ്ഞം ചെയ്തത്. പക്ഷേ ഇവിടെ പറയുന്നു, എങ്ങനെ തന്നെയായാലും ഒരുവന് അത്തരം കർമ്മങ്ങളാൽ വാസ്തവത്തിൽ ഭഗവാനെ സംതൃപ്തിപ്പെടുത്താൻ കഴിയില്ല. എന്തുകൊണ്ടാണ്? ഭഗവാൻ യജ്ഞത്തിൽ സംതൃപ്തനാവില്ലേ? തീർച്ചയായിട്ടും സംതൃപ്തനാവും, അല്ലെ. ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളാണെങ്കിൽ ഭഗവാൻ സംതൃപ്തനാവും. പക്ഷേ ഒരാൾ ഭൗതിക ശരീരത്തിൽ ഇരുന്നു കൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് വർദ്ധിക്കും? ഭൗതികമായ ഐശ്വര്യങ്ങൾ വർദ്ധിക്കും, അല്ലെ. അപ്പോഴും നമുക്ക് എന്താണ് കിട്ടുക? നമുക്ക് സുഖഭോഗങ്ങൾക്ക് സാഹചര്യങ്ങൾ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് എന്തായി മാറുന്നു? ഈ യജ്ഞം ഭഗവാന്റെ അനുവാദത്തോടു കൂടി ഞാൻ എന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നു എന്ന രീതിയിലേക്ക് അതിനെ മാറ്റാണ് ചെയ്യുന്നത്. അപ്പൊ അതാണ് അത്തരം കർമ്മങ്ങളാൽ ഒരുവന് ഭഗവാന്റെ അനുവാദത്തോടെ സ്വന്തം ഇന്ദ്രിയങ്ങളെ സംതൃപ്തമാക്കാം. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ഇന്ദ്രിയ പ്രീണനത്തിൽ പ്രത്യേക താല്പര്യമുള്ള ഭൗതിക വാദികൾക്ക് വൈദിക ആചാരപരമായ ആഘോഷങ്ങളിലൂടെ ഇന്ദ്രിയാസ്വാദനത്തിന് അനുവാദം നൽകപ്പെട്ടിരിക്കുന്നു. അപ്പോ ഇങ്ങനെയുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട്, യജ്ഞം ഇതൊക്കെ ചെയ്തിട്ട് ഭഗവാനെ സംതൃപ്തിപ്പെടുത്തി എന്റെ ഇന്ദ്രിയ സുഖം ഞാൻ ആസ്വദിക്കാം, ആ ഒരു രീതിയിലാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. അതിനു വേണ്ടിയാണ് ഇങ്ങനെയുള്ള യജ്ഞങ്ങളും യാഗങ്ങളും ഒക്കെ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഒന്നും ആവശ്യമില്ല. വൈദിക ആചാരപരമായ ആഘോഷങ്ങളൊന്നും നടത്തേണ്ടതിന്റെ ആവശ്യമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കിച്ചു തരികയാണ് ഇവിടെ. ഇതിനെ ത്രൈഗുണ്യ വിഷയാവേദാഹ എന്ന് വിളിക്കുന്നു. ഏതിനെയാണ് ഇങ്ങനെ ത്രൈഗുണ്യ വിഷയാവേദ വിളിക്കുന്നത്? വേദം പ്രകാരം, വൈദിക ആചാരങ്ങൾ പ്രകാരം നമ്മുടെ ഇന്ദ്രിയങ്ങളെ ആസ്വദിക്കാൻ അനുവദിക്കുന്നതിനെ, അതായത് ഭഗവാന്റെ അനുവാദത്തോടു കൂടി ഇന്ദ്രിയ സുഖം ആസ്വദിക്കുന്നതിനെ ത്രൈഗുണ്യ വിഷയാവേദ എന്നാണ് പറയുന്നത്. അതായത് ഈ 3 ഗുണങ്ങളിൽ പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വേദങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിനെയാണ് വിളിക്കുന്നത് ത്രൈഗുണ്യ വിഷയാവേദ. എന്താണ് ത്രൈഗുണ്യ വിഷയാവേദ? വൈദിക ആചാര പ്രകാരമുള്ള ആഘോഷങ്ങളൊക്കെ ചെയ്ത് ഭഗവാന്റെ സംതൃപ്തിയോടുകൂടി, ഭഗവാന്റെ അനുവാദത്തോടുകൂടി നമ്മുടെ ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിനെ ത്രൈഗുണ്യ വിഷയാവേദ എന്ന് വിളിക്കുന്നു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വൈദിക ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നത്. ഭൗതിക അവസ്ഥകളിൽ നിന്ന് ഉയർത്തപ്പെട്ടവർ അത്തരം വൈദിക ആചാര ചടങ്ങുകളിൽ തൽപരരല്ല. പകരം അവർക്ക് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന് വേണ്ടിയുള്ള ഉന്നതങ്ങളായ അതീന്ദ്രിയ ഭക്തിയുത സേവന കർമ്മങ്ങൾ നിർവഹിക്കുവാനാണ് താല്പര്യം. അത്തരം ഭക്തിയുത സേവനം നിസ്ത്രൈഗുണ്യം എന്ന് വിളിക്കുന്നു, നൈസ്ത്രൈഗുണ്യം എന്ന് വിളിക്കപ്പെടുന്നു. അതായത് ഭഗവാന്റെ ഭക്തന്മാർക്ക് ഈ ഇന്ദ്രിയ സംതൃപ്തി അല്ല ആവശ്യം, അവർക്ക് ഭഗവാന്റെ സേവനമാണ് ആവശ്യം, അല്ലെ. ഭഗവാന്റെ സേവനം ചെയ്യാനാണ് അവര് തൽപരരാകുന്നത്. അങ്ങനെയുള്ള കർമ്മത്തെ, ഭഗവത് സേവനത്തെ എന്താ പറയുന്നത്? നിസ്ത്രൈഗുണ്യോ ഭവാർജുന എന്ന് ഭഗവാൻ പറഞ്ഞു, അല്ലെ. ആ ഒരു വാക്ക് നൈസ്ത്രൈഗുണ്യം എന്ന് വിളിക്കുന്നത് ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യുന്നതിനെ, ഈ വേദം പ്രകാരമുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ താല്പര്യരല്ലാത്ത, ഭഗവാന്റെ സേവനത്തിൽ താല്പര്യരായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാർ ചെയ്യുന്ന ആ പ്രവൃത്തിയെ നൈസ്ത്രൈഗുണ്യം എന്നാണ് പറയുന്നത് എന്ന് പറയുന്നു. ഭഗവാന് വേണ്ടിയുള്ള ഭക്തിയുത സേവനത്തിന് ശരീരസുഖത്തിന് വേണ്ടിയുള്ള ഭൗതിക സങ്കല്പത്തിൽ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഭഗവാന്റെ ഭക്തിയുത സേവനം ചെയ്യുന്നവർക്ക്
ഈ ശരീരത്തിന്റെ സുഖത്തിന് വേണ്ടി ഒന്നും ചെയ്യാനില്ല എന്നാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏകശുദ്ധ സ്വയം ജ്യോതിഃ നിർഗുണോऽസൗ ഗുണാശ്രയഃ സർവഗുണാവൃതഃ സാക്ഷി നിരാത്മാത്മാത്മനഃ പരഃ. ഏകശുദ്ധ സ്വയം ജ്യോതിഃ നിർഗുണോऽസൗ ഗുണാശ്രയഃ സർവഗുണാവൃതഃ സാക്ഷി നിരാത്മാത്മാത്മനഃ പരഃ. ഏകഃ ഒന്ന്, ശുദ്ധഃ പരിശുദ്ധം, സ്വയം സ്വയം, ജ്യോതിഃ തേജസ്, നിർഗുണഃ ഭൗതിക ഗുണങ്ങളില്ലാതെ, അസൗ അത്, ഗുണാശ്രയഃ സദ്ഗുണങ്ങളുടെ കലവറ, സർവഗാഹ എവിടെയും പോകുവാനുള്ള കഴിവ്, അനാവൃതഃ പദാർത്ഥത്താൽ മറയ്ക്കപ്പെടാത്ത, സാക്ഷി സാക്ഷി, നിരാത്മ മറ്റൊരാത്മാവിനെ കൂടാതെ, ആത്മനഃ ശരീരത്തിനും മനസ്സിനും, പരഃ അതീന്ദ്രിയം. വിവർത്തനം ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദിച്ചേ. വ്യക്തിഗത ആത്മാവ് ഏകവും പരിശുദ്ധവും ഭൗതികമല്ലാത്തതും സ്വയം തേജോമയവും ആകുന്നു. അവൻ സർവഗുണങ്ങളുടെയും സംഭരണിയും സർവവ്യാപിയുമാകുന്നു. ഭൗതിക ആവരണമില്ലാത്ത അവൻ എല്ലാ കർമ്മങ്ങളുടെയും സാക്ഷിയാണ്. അവൻ ഇതര ജീവസത്തകളിൽ നിന്ന് സമ്പൂർണമായി വ്യതിരിക്തനും എല്ലാ മൂർത്താത്മാവുകൾക്കും അതീന്ദ്രിയനുമാണ്. ഇവിടെ ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. വ്യക്തിഗത ആത്മാവ് ഏകവും പരിശുദ്ധവും ഭൗതികമല്ലാത്തതും സ്വയം തേജോമയവും ആകുന്നു. അത് എന്താണ്? ഏകം എന്ന് പറഞ്ഞാൽ ഒന്നാണ്, പരിശുദ്ധമാണ്, ഭൗതികമല്ല, സ്വയം തേജോമയമാണ്. ഇതൊക്കെ ആരുടെ ക്വാളിറ്റിയാണ്? ഭഗവാന്റെ ക്വാളിറ്റിയാണ് അല്ലെ. അതുപോലെ ഭഗവാന്റെ ക്വാളിറ്റിയുടെ ഒരംശം ആർക്കും ഉണ്ട്. നമ്മളൊക്കെ ആരാണ്? ജീവസത്തകള് ഭഗവാന്റെ ശാശ്വത അംശമാണ് അല്ലെ. അങ്ങനെയുള്ള നമുക്കും എന്തുണ്ട്? ആത്മാവിന്റെ തലത്തിൽ, ശരീരത്തിന്റെ തലത്തിൽ ഈ പറഞ്ഞ ഗുണങ്ങളില്ല. ആത്മാവിന് ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്താണ്? കടൽ വെള്ളവും കൈക്കുമ്പിളിൽ എടുത്ത കടൽ വെള്ളവും പോലെയാണ് കമ്പാരിസൺ പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഒരു ജീവാത്മാവ് എന്ന് പറയുന്നത് ഗുണത്തിൽ ഒരുപോലെയാണ്, പക്ഷെ അളവിൽ വ്യത്യസ്തമാണ്. ഭഗവാന്റെ ഗുണങ്ങളൊക്കെ ആർക്കും ഉണ്ട്? ജീവാത്മാവിനും ഉണ്ട്. അപ്പോ വ്യക്തിഗത ആത്മാവ് ഏകവും പരിശുദ്ധവും ഭൗതികമല്ലാത്തതും സ്വയം തേജോമയവും ആകുന്നു. അപ്പൊ ഇത് രണ്ടും, ഇതൊക്കെ എന്താണ്? ജീവാത്മാവിനും പരമാത്മാവിനും ബാധകമാണ്. അവൻ സർവ സദ്ഗുണങ്ങളുടെയും സംഭരണിയും സർവവ്യാപിയും ആകുന്നു. അതാരാണ്? ഭഗവാനാണ് അല്ലെ. എല്ലാത്തിന്റെയും സംഭരണി പറയുന്നത് ഭഗവാനാണ്. ഭൗതിക ആവരണമില്ലാത്ത അവൻ എല്ലാ കർമ്മങ്ങളുടെയും സാക്ഷിയാണ്. പരമാത്മാവായിട്ട് നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്ന ഭഗവാൻ എല്ലാത്തിനും സാക്ഷിയാണ്. അവൻ ഇതര ജീവസത്തകളിൽ നിന്ന് സമ്പൂർണമായി വ്യതിരിക്തനും എല്ലാ മൂർത്താത്മാവുകൾക്കും അതീന്ദ്രിയനുമാണ്. അപ്പോ ജീവസത്തകളിൽ നിന്ന് വ്യതിരിക്തനും വ്യത്യസ്തമാണ്. ഭഗവാൻ പറയുന്നത് ജീവാത്മാവല്ല. ചിലർ പറയും ഞാൻ തന്നെയാണ് ദൈവം അല്ലെ. അങ്ങനെയല്ല, ഭഗവാൻ വ്യത്യസ്തനാണ്. എല്ലാ മൂർത്താത്മാവുകൾക്കും അതീന്ദ്രിയനുമാണ്. ഭഗവാൻ അതീന്ദ്രിയനും ആണ്. അപ്പോ ഭാവാർത്ഥത്തിൽ എന്താണ് ശ്രീ പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് നോക്കാം. ഭാവാർത്ഥം മെസ്സിപ്പാക്തി വേദാന്ത സ്വാമി പ്രഭുപാദിച്ച് മുൻ ശ്ലോകങ്ങളിൽ ആസക്തി കൂടാതെ എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ച അസംസക്ത, എല്ലാത്തിനെ കുറിച്ചും പൂർണ്ണഗ്രാഹ്യമുള്ളവൻ എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ച ബുധഃ എന്നീ വാക്കുകൾ അർത്ഥഗർഭങ്ങളാണ്. എല്ലാത്തിനെ കുറിച്ചും പൂർണ്ണഗ്രാഹ്യമുള്ളവൻ എന്നതിനെ ഒരുവൻ തന്റെ വ്യവസ്ഥാപിതമായ പദവിയെ കുറിച്ച് എന്നതുപോലെ തന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പദവിയെ കുറിച്ചും ബോധവാനായിരിക്കണം എന്നാണ് അർത്ഥം. ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂറയുടെ അഭിപ്രായ പ്രകാരം ഈ ശ്ലോകത്തിൽ വിഷ്ണു ഭഗവാൻ അദ്ദേഹത്തെ കുറിച്ച് തന്നെ, അഥവാ പരമാത്മാവിനെ കുറിച്ചാണ് വിവരിച്ചിരിക്കുന്നത്. അപ്പോ ഇവിടെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറയുന്ന ആസക്തി കൂടാതെ എന്ന അർത്ഥം വരുന്ന അസംസക്ത എന്ന വാക്കിനെ കുറിച്ചും പിന്നെ എല്ലാത്തിനെ കുറിച്ചും പൂർണ്ണഗ്രാഹ്യമുള്ളവൻ എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ബുധഃ, ഈ രണ്ടും ഉപയോഗിച്ചിരിക്കുന്നത് ആരെ കുറിച്ചാണ്? ജീവാത്മാവിനെ കുറിച്ചാണ്. അപ്പോ എല്ലാത്തിനെ കുറിച്ചും പൂർണ്ണഗ്രാഹ്യമുള്ളവൻ എന്നതിന് ഒരുവൻ തന്റെ വ്യവസ്ഥാപിതമായ പദവിയെ കുറിച്ചെന്ന പോലെ ഭഗവാനെ കുറിച്ച്, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പദവിയെ കുറിച്ചും ബോധവാനായിരിക്കണം. അപ്പോ യഥാർത്ഥത്തിലുള്ള ബുദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ ആരാണ്? ഞാൻ ജീവാത്മാവാണ്. ഞാൻ പറഞ്ഞു നേരത്തെ തുടക്കത്തിൽ. ഇപ്പോ ഉള്ള ഈ ശ്ലോകങ്ങളിലൊക്കെ തത്വമാണ് പറയുന്നത്. കുറച്ച് എന്താ പറയാ, മനസ്സിലാക്കാൻ ഇത്തിരി ടഫ് ഉണ്ട്, എന്നാലും കുറച്ച് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മൾ ജീവാത്മാവിനാണ് ആസക്തി ഇല്ലാതിരിക്കേണ്ടത്. ഭഗവാൻ എന്താണ്? വിരക്തനാണ്. അതിന്റെ എന്താണ് വിരക്തി? ഭഗവാന്റെ തന്നെ ഒരു ഗുണമാണ്. അതായത് ഭഗവാനിൽ നിന്നാണ് നമുക്ക് വരുന്നത്. ഭഗവാൻ അതിന്റെ സംഭരണിയാണെന്ന് പറഞ്ഞു. അപ്പോ അസംസക്ത എന്നൊരു വാക്ക് ഭഗവാനെ സംബന്ധിച്ച് ബാധിക്കുന്ന കാര്യമല്ല.
അപ്പോൾ ജീവാത്മാവിന് എന്താ വേണ്ടത്? വിരക്തി വേണം. അതിന് ആസക്തി കൂടാതെ പിന്നെയോ യഥാർത്ഥത്തിലുള്ള ബുദ്ധി വേണം. അങ്ങനെയുള്ള ആൾക്ക് എന്താണ് ശരിയായിട്ട് മനസ്സിലാവും ഞാൻ ആത്മാവാണ്, ശരീരമല്ല എന്നുള്ളത്. അപ്പൊ ഞാൻ ആരാണ്, ഭഗവാനും എനിക്കും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് അസംസക്ത, അതായത് ആസക്തി ഇല്ലാത്ത ഒരു വ്യക്തി, ബുധഹ നല്ല ബുദ്ധിയുള്ള ഒരു വ്യക്തി ചെയ്യുന്നത്. അപ്പൊ ശ്രീ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂറുടെ അഭിപ്രായ പ്രകാരം ഈ ശ്ലോകത്തിൽ വിഷ്ണു ഭഗവാൻ അദ്ദേഹത്തെ കുറിച്ച് തന്നെ അഥവാ പരമാത്മാവിനെ കുറിച്ചാണ് വിവരിക്കുന്നത്. അപ്പൊ ഈ ഒരു ശ്ലോകത്തില് ഭഗവാനെ കുറിച്ച്, പരമാത്മാവായിട്ട് എല്ലാവരുടെ ഉള്ളിൽ ഇരിക്കുന്ന ഭഗവാൻ ആരാണ്, സാക്ഷിയാണെന്നൊക്കെ നമുക്ക് ഉപദ്രഷ്ടാനുമന്താച്ച പഠിച്ചിട്ടുണ്ട് നമ്മൾ, അല്ലെ? ആ ഒരു കാര്യമാണ് ഇവിടെ പൃഥു മഹാരാജാവിനോട് ഭഗവാൻ പറയുന്നത്. പരമാത്മാവ് എല്ലായ്പ്പോഴും ശരീരസ്ഥനായ ആത്മാവിൽ നിന്നും അതുപോലെ തന്നെ ഭൗതിക ലോകത്തിൽ നിന്നും വ്യതിരിക്തനാണ്. പരമാത്മാവിന് എന്തിനോട് യാതൊരു മമതയും ഇല്ല, ഈ ഭൗതികത്തിനോട് ഒരു മമതയും ഇല്ല, അതിൽ നിന്നൊക്കെ വ്യതിരിക്തനാണ്, ഭൗതിക ലോകത്തിൽ നിന്നും വ്യതിരിക്തനാണെന്ന് പറയുന്നു. അതുകൊണ്ട് അദ്ദേഹം പരാ എന്ന് പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. പരാ അഥവാ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഏകമാണ്. അപ്പോ ഇതിനകത്ത് ഏകം എന്ന് പറഞ്ഞു അല്ലെ, ആ ഭഗവാൻ ഏകമാണ്. ഭഗവാൻ ഏകവും അതേസമയം ഭൗതിക ലോകത്തിലെ ബദ്ധാത്മാവുകൾ നാനാരൂപങ്ങളിലുമാണ്. അപ്പോ ഭൗതിക ലോകത്തിലുള്ള ബദ്ധാത്മാക്കൾ ഒരുപാടുണ്ട്, ഭഗവാൻ ഒന്നേ ഉള്ളൂ, ഏകമാണ്. ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ, വൃക്ഷങ്ങൾ, പക്ഷികൾ, ചെറുപ്രാണികൾ മുതലായവകൾ എല്ലാം അവയിൽ ഉൾപ്പെടും. അപ്രകാരം ജീവസത്തുക്കൾ ഏകമല്ല, മറിച്ച് പലതാണ്. വേദങ്ങളിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ നിത്യോ നിത്യാനാം ചേതനാം പലതും ഭൗതിക ലോകത്തിന്റെ കുടുക്കുകളിൽ അകപ്പെട്ടവയുമായ ജീവാത്മാക്കൾ പരിശുദ്ധരല്ല. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എങ്ങനെ തന്നെയായാലും പരിശുദ്ധനും വിരക്തനുമാണ്. ജീവസത്തുകൾ ഭൗതിക ശരീരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നതിനാൽ സ്വയം പ്രകാശിക്കുന്നവരല്ല. നമുക്ക് കുറച്ചായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം, ഇല്ലെങ്കിൽ മനസ്സിലാക്കാൻ പ്രയാസമായിരിക്കും. ഭഗവാൻ എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്? അദ്ദേഹം പര എന്ന് പരാമർശിക്കപ്പെട്ടിരിക്കുന്നു. പര എന്ന അഥവാ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഏകമാണ്. പക്ഷേ ജീവാത്മാവായിട്ടുള്ള നമ്മളൊക്കെ ഏതൊക്കെ രൂപങ്ങളിൽ വരുന്നു എന്ന് പറയുന്നു? ദേവന്മാരായിട്ട്, മനുഷ്യരായിട്ട്, മൃഗങ്ങളായിട്ട്, വൃക്ഷങ്ങളായിട്ട്, പക്ഷികള്, ചെറുപ്രാണികള്, ഇങ്ങനെ പലതരത്തിൽ വരുന്ന ജീവാത്മാക്കൾ എന്താണ്? പലതാണ് എന്ന് പറയുന്നു. ഭഗവാൻ ഏകനാണ്, ജീവാത്മാക്കൾ പലതാണ്. അപ്പോ അപ്രകാരം ജീവസത്തുകൾ ഏകമല്ല, മറിച്ച് പലതാണ്. വേദങ്ങളിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത് പോലെ നിത്യോ നിത്യാനാം ചേതനാം പലതും ഭൗതിക ലോകത്തിന്റെ കുടുക്കുകളിൽ അകപ്പെട്ടവയുമായ ജീവാത്മാക്കൾ പരിശുദ്ധരല്ല. അപ്പോ ജീവാത്മാക്കൾ എന്താണ്? പരിശുദ്ധരല്ല. ഈ ഒരു പ്രയോഗം നിത്യോ നിത്യാനാം ചേതനാം, അതായത് ഭഗവാൻ നിത്യനും ശാശ്വതനുമാണ് അല്ലെ. എന്താണ്? അജോ നിത്യ അതല്ല, അജോ ബിസന്നവ്യയാത്മാ ഈശ്വര, അജോ ബിസന്നവ്യയാത്മാ. ആ ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ടല്ലോ അജൻ എന്ന് പറയുന്നത് എന്താണ്? ജനനമില്ലാത്തവൻ എന്ന് പറഞ്ഞാൽ നിത്യമുള്ളവൻ എന്നാണ്. പക്ഷെ ജീവാത്മാവിനെ കുറിച്ചും നമ്മൾ അജൻ എന്ന് പറയുന്നുണ്ടല്ലേ. അജോ നിത്യശാശ്വതോയം പുരാണോ, അത് പറയുന്നത് ആരെ കുറിച്ചാണ്? ജീവാത്മാവിനെ കുറിച്ചാണ്. അപ്പൊ ക്വാളിറ്റി ബേസിൽ ജീവാത്മാവും ഭഗവാനും ഒരുപോലെയാണ്. പക്ഷെ നമ്മൾ പലതാണ്, ഭഗവാൻ ഏകമാണ്, ഒറ്റ ഒന്നേ ഉള്ളൂ ഭഗവാൻ, പലതില്ല. ജീവാത്മാക്കൾ എന്താണ്? പലതാണ്. അപ്പൊ നിത്യോ നിത്യാനം, ഭഗവാൻ നിത്യനാണ്. ചേതന പറയുന്നത് എന്താണ്? ജീവാത്മാക്കൾ അല്ലെ, അവരൊക്കെ ഡിഫറെന്റ് ആണ്. പലതും ഭൗതിക ലോകത്തിന്റെ കുടുക്കുകളിൽ അകപ്പെട്ടവയുമായ ജീവാത്മാക്കൾ പരിശുദ്ധരല്ല. അപ്പോ ജീവാത്മാക്കള് ഈ ഭൗതിക ലോകത്തിന്റെ കുടുക്കിൽ പെട്ടത് കൊണ്ട് അവര് പരിശുദ്ധരല്ല. പക്ഷെ അവര് ശാശ്വത അംശമായിട്ടുള്ള ഭഗവാന്റെ ശാശ്വത അംശമാണെന്ന് കൊണ്ട് തന്നെ ആ ഒരു ക്വാളിറ്റി പരിശുദ്ധി ആർക്കുണ്ട്? ആത്മാവിനുണ്ട്. പക്ഷെ ശരീരസ്ഥനായിട്ടുള്ള, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞു ഓരോ കാറ്റഗറി അല്ലെ, ദേവന്മാര്, മനുഷ്യര്, മൃഗങ്ങള്, വൃക്ഷങ്ങള്, പക്ഷികള്, ചെറുപ്രാണികൾ, ഇങ്ങനെയുള്ള പല പല ശരീരങ്ങളെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിന് എന്താണ്? പരിശുദ്ധി ഇല്ലാതെയാകുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എങ്ങനെ തന്നെ ആയാലും പരിശുദ്ധനും വിരക്തനുമാണ്. ഭഗവാൻ ഏത് രൂപത്തിൽ, ഭഗവാൻ വരാഹാവതാരത്തിൽ വന്നു, ആമയുടെ അവതാരത്തിൽ വന്നു അല്ലെ, അങ്ങനെ ഏതേത് അവതാരത്തിൽ വന്നു, മത്സ്യാവതാരം എടുത്തു. പക്ഷെ ഏത് അവതാരത്തിൽ ഭഗവാൻ വന്നാലും ഭഗവാൻ പരിശുദ്ധനാണ്. പക്ഷെ നമ്മൾ പല പല ശരീരങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ ആ ശരീരത്തിന് ഏത് ഗുണത്തിലാണ് പോകുന്നത് അതിനനുസരിച്ച് നമ്മൾ അപരിശുദ്ധരായി മാറുകയാണ് ചെയ്യുന്നത്. ജീവസത്തുകൾ ഭൗതിക ശരീരത്താൽ ആവരണം സ്വയം പ്രകാശിക്കുന്നവരല്ല. അപ്പോ സ്വയം പ്രകാശിക്കുന്നത് ഭഗവാനാണ്.
ഭൗതിക ശരീരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത് അല്ലെ. ജീവസത്ത ഭഗവാന്റെ ശാശ്വത അംശമാണ്. ശരീരമില്ല, അതായത് ഭൗതിക ശരീരമില്ലെങ്കിൽ, അതീന്ദ്രിയമായ ശരീരമാണെങ്കിൽ ജീവസത്തയ്ക്കും പ്രകാശിക്കാൻ സാധിക്കും. പക്ഷേ ജീവസത്ത ഭൗതിക ശരീരം എടുത്തത് കൊണ്ട് തന്നെ അതിന് പരിശുദ്ധിയില്ല, അതിന് സ്വയം പ്രകാശിക്കാൻ സാധിക്കില്ല. ഭഗവാൻ പരമാത്മാവ് സ്വയം പ്രകാശിക്കുന്നവനാണ്. ഭഗവാൻ ഏത് ശരീരം എടുത്താലും ഭഗവാന്റെ ശരീരം എന്താണെന്ന് പറയുന്നത്? അത് അതീന്ദ്രിയ ശരീരമാണെന്ന് പറയുന്നു അല്ലെ. അതുകൊണ്ട് തന്നെ അത് സ്വയം പ്രകാശിക്കുന്നു. ജീവസത്തകൾ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ മലിനപ്പെടുന്നതിനാൽ സഗുണരാണെങ്കിൽ പരമാത്മാവ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഭൗതിക ഗുണങ്ങളുടെ സ്വാധീനത്തിലല്ലാത്തതിനാൽ നിർഗുണനുമാണ്. അപ്പോ ജീവാത്മാവ് ഭൗതിക ശരീരം ഉള്ളത് കൊണ്ട് അവൻ സഗുണനാണ്, ഗുണങ്ങൾക്ക് ഉള്ളവനാണ്, പല ഗുണങ്ങളിൽ പെടുന്നവൻ അല്ലെ. ഏതൊക്കെയാണ്? 3 ഗുണങ്ങളുണ്ട്, സത്ത്, രജസ്, തമസ്. അപ്പോ ഭൗതിക ശരീരമുള്ള ഒരു വ്യക്തി സഗുണനാണ്. പക്ഷെ ഭഗവാൻ എന്താണ്? അതീന്ദ്രിയനാണ്. ഭഗവാന്റെ ശരീരവും ആത്മാവും തമ്മിൽ വ്യത്യാസമില്ല. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ നിർഗുണനാണ് എന്ന് പറയണം. അപ്പൊ ഭഗവാൻ ഗുണമില്ലാത്തവനാണ് എന്നല്ല, ഭഗവാൻ ഈ 3 ഗുണങ്ങൾക്കും അതീതനാണ്. ഈ 3 ഗുണങ്ങൾ ഭഗവാന്റെ ആജ്ഞാനുവർത്തികളാണ്. അപ്പൊ ആ 3 ഗുണങ്ങൾ ഭഗവാനെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് ഭഗവാൻ നിർഗുണനാണെന്ന് പറയാണ്. അല്ലാണ്ട് ഭഗവാൻ ഗുണമില്ലാത്തവൻ, ഒന്നും ഗുണമില്ലാത്ത ഒരാളെന്നല്ല അതിന്റെ അർത്ഥം. ഈ ഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ എന്നാണ് നിർഗുണൻ എന്ന വാക്കിന്റെ അർത്ഥം. ജീവസത്തകൾ ഭൗതിക ഗുണങ്ങളുടെ കൂട്ടിലടക്കപ്പെട്ടിരിക്കുന്നതിനാൽ ഗുണാശ്രിതരും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഗുണ ആശ്രയനുമാണ്. അപ്പോ ജീവസത്തകൾ ഭൗതിക ഗുണങ്ങളുടെ കൂട്ടിലടക്കപ്പെട്ടിരിക്കുന്നതിന്, നമ്മൾ ഭൗതിക ശരീരം ഉപയോഗിച്ച് ഭൗതിക ആ ഒരു പ്രകൃതിയുടെ 3 ഗുണങ്ങളിൽ പെട്ടിരിക്കുന്നത് കൊണ്ട് നമ്മളെ എന്താ പറയുന്നത്? ഗുണ ആശ്രിതർ എന്നാണ് പറയുന്നത്. നമ്മൾ ഗുണത്തെ ആശ്രയിക്കുന്നു, ഈ ത്രിഗുണങ്ങളെ ആശ്രയിക്കുന്നു. അതുകൊണ്ട് ഗുണ ആശ്രിതരെന്നും ഭഗവാൻ ഈ ഗുണത്തിന്റെ ആശ്രയനുമാണെന്നാണ് പറയുന്നത്. ആ ഗുണം ഭഗവാനെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ ഗുണ ആശ്രയനുമാണ്. ബദ്ധാത്മാവിന്റെ കാഴ്ച ഭൗതിക മാലിന്യത്താൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അവന്റെ കർമ്മങ്ങളുടെ കാരണം കാണാൻ കഴിയുന്നില്ല. അവന് അവന്റെ കഴിഞ്ഞ കാല ജീവിതവും കാണാൻ കഴിയില്ല. ഒരു ഭൗതിക ശരീരത്താൽ ആവരണം ചെയ്യപ്പെട്ടിട്ടില്ലാത്ത പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എല്ലാ ജീവസത്തകളുടെയും എല്ലാ കർമ്മങ്ങളുടെയും സാക്ഷിയാണ്. അപ്പോ നമ്മുടെ കാഴ്ചയും എന്താണ്? പരിമിതമാണ് അല്ലെ. അത് ഭൗതിക മാലിന്യം. അതുകൊണ്ട് അവന്റെ കർമ്മങ്ങളുടെ കാരണം കാണാൻ കഴിയുന്നില്ല. ഭൗതിക മാലിന്യങ്ങളാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. നമ്മുടെ കാഴ്ച ഭൗതികമായിട്ടുള്ള കാഴ്ച മാത്രമാണ്. അത് ഭൗതിക മാലിന്യങ്ങളാൽ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെയുള്ള ബുദ്ധാത്മാവിന് തന്റെ കഴിഞ്ഞ കാല ജീവിതം കാണാൻ സാധിക്കുന്നില്ല അല്ലെ. കർമ്മങ്ങളുടെ കാരണവും കാണാൻ സാധിക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്തതിന്റെ റിസൾട്ടാണ് ഞാനിപ്പോ ഈ അനുഭവിക്കുന്നതെന്ന് നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കില്ല അല്ലെ. എന്തുകൊണ്ടാണ് അത് മനസ്സിലാക്കാൻ സാധിക്കാത്തത്? നമ്മുടെ ബുദ്ധിയാവട്ടെ, നമ്മുടെ കാഴ്ചയാകട്ടെ ഭൗതിക മാലിന്യത്തിലുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. നമുക്ക് പൂർവ്വജന്മങ്ങളെ കുറിച്ച് ഓർമ്മയില്ല, അതും നമുക്ക് അറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ ഭൗതിക ലോകത്ത് വന്നിട്ടുള്ള ഏതൊരു ജീവാത്മാവും ഭൗതിക മാലിന്യത്തിലുള്ളവരാണ്. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് അതൊന്നും ഓർത്തെടുക്കാനോ മനസ്സിലാക്കാനോ ഒന്നും സാധിക്കില്ല. പക്ഷേ ഭഗവാൻ ആരാണ്? എല്ലാവരെ കുറിച്ചും അറിയുന്ന ആളാണ് അല്ലെ. ഭഗവാന് ഭൂതം, ഭാവി, വർത്തമാനം ഒക്കെ അറിയാവുന്ന ആളാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഭഗവാൻ എല്ലാവരുടെ ഉള്ളിൽ എന്താണ്? പരമാത്മാവായിട്ടിരുന്നിട്ട് ഉപദ്രഷ്ട അല്ലെ, സാക്ഷിയാണ് ഭഗവാൻ. എല്ലാ കർമ്മങ്ങളുടെയും, എല്ലാ ജീവാത്മാക്കളുടെയും എല്ലാ കർമ്മങ്ങളുടെയും സാക്ഷിയാണ് ഭഗവാൻ. അഥവാ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനും ജീവസത്തെയും പരമാത്മാവ് അഥവാ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനും ആത്മാവുകളാണ്. യോഗ്യതയിൽ അവർ ഏകമാണ്. അപ്പോ യോഗ്യതയിൽ രണ്ടും ആത്മാവാണ്. പരമ ആത്മാവ്, ജീവ ആത്മാവ്, രണ്ടും ആത്മാവാണ് അല്ലെ. പിന്നെ യോഗ്യതയിൽ അവർ ഏകമാണെങ്കിലും പലതരത്തിലും അവർ വിഭിന്നരാണ്. പ്രത്യേകിച്ച് 6 ഐശ്വര്യങ്ങളുടെ കാര്യത്തിൽ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ പരിപൂർണനാണ്. ഷഡൈശ്വര്യം ഭഗവാനിൽ പൂർണ്ണമായിട്ടുണ്ട് അല്ലെ. നമ്മളിൽ എന്താണ്? കുറേശ്ശെ ഭഗവാന്റെ അംശമാണ്. അതുപോലെ ഭഗവാന്റെ ഗുണങ്ങളുടെ അംശമാണ് നമുക്കുണ്ടാവുക. ഭഗവാൻ പക്ഷെ എല്ലാ ഐശ്വര്യങ്ങളുടെയും സംഭരണിയാണ്, പരിപൂർണനാണ് ഭഗവാൻ. പൂർണ്ണ ജ്ഞാനം എന്നാൽ ജീവാത്മാവ്, ജീവസത്ത അവന്റെ പദവിയും പരമോന്നതിന്റെ പദവിയും നിർബന്ധമായും അറിഞ്ഞിരിക്കണം എന്നർത്ഥം. അതാണ് പരിപൂർണ ജ്ഞാനം. അപ്പൊ എന്താണ് പരിപൂർണ ജ്ഞാനം? ജീവാത്മാവ്, ജീവസത്ത അവന്റെ പദവിയും പരമോന്നതിന്റെ പദവിയും അറിയണം. അപ്പോൾ നമ്മൾ ആരാണ്? ഭഗവാൻ ആരാണ്? നമുക്കും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്? ഈ ജ്ഞാനം വ്യക്തമായി അറിഞ്ഞിരിക്കണം. അങ്ങനെയുള്ള ജ്ഞാനത്തെയാണ് പരിപൂർണ ജ്ഞാനം എന്ന് പറയുന്നതെന്ന് ഇവിടെ പറഞ്ഞിരുന്നു. ഈ ഒരു ശ്ലോകം കൂടെ നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ
യ ഏവം സന്തമാത്മാനം ആത്മസ്ഥം വേദ പൂരുഷഃ നാജ്യതേ പ്രകൃതിസ്ഥോപി തദ്ഗുണൈ സമയി സ്ഥിതഃ. യ ഏവം സന്തമാത്മാനം ആത്മാസ്ഥം വേദ പൂരുഷഃ നാജ്യതേ പ്രകൃതിസ്ഥോപി തദ്ഗുണൈ സമയി സ്ഥിതഃ. ശ്രീരഞ്ജിനി മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യ ഏവം സന്തമാത്മാനം ആത്മസ്ഥം വേദ പൂരുഷഃ ന്യാജ്യതേ പ്രകൃതിസ്ഥോപി തദ്ഗുണൈ സമയി സ്ഥിതഃ. ഓം തത്സദിതി. ഹരി ഓം തത്സത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അപ്പോ നമുക്ക് ഇതിന്റെ പദാനുപദാർത്ഥം നോക്കാം. ആരായാലും ഏവം അപ്രകാരം സ്വന്തം നിലനിൽക്കുക ആത്മാനം ജീവാത്മാവും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനും അഥവാ പരമാത്മാവും ആത്മസ്ഥം അവന്റെ ശരീരത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വേദ അറിവ് പുരുഷ വ്യക്തി ന ഒരിക്കലും അജ്യതേ ബാധിക്കുന്നു. പ്രകൃതി ഭൗതിക പ്രകൃതിയിൽ സ്ഥിതി ചെയ്യുക അപി എങ്കിൽ പോലും തദ്ഗുണൈഹി ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ സ അത്തരമൊരു വ്യക്തി മൈ എന്നിൽ സ്ഥിതി ചെയ്യുന്നു. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാക്കിച്ച്. ഭൗതിക പ്രകൃതിക്കുള്ളിലായാലും പരമാത്മാവിനെയും ആത്മാവിനെയും കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരുവൻ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളാൽ ബാധിക്കപ്പെടില്ല. കാരണം അവൻ സദാ എന്റെ അതീന്ദ്രിയ ഭക്തിയുടെ സേവനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോ ഈ ഒരു ശ്ലോകത്തിൽ എന്താ പറഞ്ഞു തരുന്നത്? നമ്മൾ ഭൗതിക പ്രകൃതിയിൽ നേരത്തെ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ് ഇതല്ലേ. ഭൗതിക പ്രകൃതിയിലാണെങ്കിലും നമ്മൾ ഭഗവാന്റെ പ്രേമയുദ്ധ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്നുവെങ്കിൽ ആ കർമ്മം എന്താണ്? ആത്മീയമാണ്. അതൊരിക്കലും ലൗകികമായ കാര്യമല്ല, ഭൗതികമായ കാര്യമല്ല. ആ വ്യക്തി ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, എന്റെ അതീന്ദ്രിയ ഭക്തിയുടെ സേവനത്തിലാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ആ വ്യക്തി സദാ ഭഗവാന്റെ സേവനത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ആത്മീയ ലോകത്തിലാണ് ആ വ്യക്തി ഇരിക്കുന്നത് എന്നാണ് പറയുന്നത്. ആ വ്യക്തിക്ക് എന്തിന്റെ ആവശ്യമില്ല? ഭൗതികമായ ഒന്നിന്റെയും ആവശ്യമില്ല. അതിലൊന്നിനും അദ്ദേഹം കുടുങ്ങപ്പെടുന്നുമില്ല. ഭൗതിക പ്രകൃതിക്കുള്ളിലായാലും പരമാത്മാവിനെയും ആത്മാവിനെയും കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരുവൻ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ ബാധിക്കപ്പെടില്ല എന്ന് പറയുന്നു. കാരണം അവൻ സദാ ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുവാക്കിച്ച്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഈ ഭൗതിക ലോകത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അദ്ദേഹം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബാധിതനല്ല. അതേപോലെ ദിവ്യോത്തമ പുരുഷനായ ഭഗവാനുമായി സദാ ബന്ധപ്പെടുന്നവർ അവർ ഭൗതിക ശരീരത്തിൽ ഭൗതിക ലോകത്തിലാണെങ്കിൽ പോലും ഭൗതിക ഗുണങ്ങളാൽ ബാധിക്കപ്പെടില്ല. ഭഗവത്ഗീത 14:26 ഇത് വളരെ കൃത്യമായി വിശകലനം ചെയ്തിട്ടുണ്ട്. മാം ചെയ്യോ അവ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സ ഗുണാൻ സമതീത്യേതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ. ഭഗവാന്റെ ഭക്തി സേവനത്തിൽ അചഞ്ചലമായി മുഴുകുന്ന ഒരുവൻ ഭൗതിക ഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മസാക്ഷാത്കാരം നേടും. അപ്പോ ഇവിടെ ആ വിവർത്തനത്തിൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് ചില പ്രഭുപാദം നമുക്ക് പറഞ്ഞു തരുന്നത്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ഈ ഭൗതിക ലോകത്തിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ അദ്ദേഹം ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ബാധിതനല്ല. അപ്പൊ ഭഗവാൻ ഏത് ശരീരം, ചിലർ പറയും ഭഗവാൻ ഒരു ശരീരം എടുത്ത് വന്നു, ഭഗവാൻ ജയിലിലാണ് ജനിച്ചത്, ഭഗവാൻ അച്ഛനെ അമ്മയെ നഷ്ടപ്പെട്ടു, ഒരുപാട് കഷ്ടമായി ഭഗവാന് എന്നൊക്കെ പറയല്ലേ, ഒരുപാട് പേര് കൊല്ലാൻ വന്നു. പക്ഷെ ഇതൊന്നും അല്ല സത്യം. ഭഗവാൻ ആഗ്രഹിക്കുന്നത് മാത്രം, ഭഗവാൻ എന്താണോ ഇച്ഛിക്കുന്നത് അത് മാത്രമേ ഭഗവാന്റെ ജീവിതത്തിൽ നടക്കുള്ളൂ. അപ്പൊ ഭഗവാൻ ഓരോന്നും പ്ലാൻ ചെയ്ത് വരികയാണ്. അല്ലാണ്ട് ഭഗവാന്റെ ജീവിതത്തിൽ എന്താ പറയാ യാദൃശ്ചികമായിട്ട് എന്തെങ്കിലും സംഭവിക്കുന്നില്ല. എപ്പോഴും ഭഗവാൻ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് ചെയ്യാൻ വേണ്ടിയാണ് ഭഗവാൻ വരുന്നത്. അല്ലാണ്ട് ഭഗവാനെ ഈ ത്രിഗുണങ്ങൾ ഒന്നും ബാധിക്കില്ല. അപ്പോ ഏത് ശരീരം എടുത്ത് വന്നോട്ടെ ഭഗവാൻ, ആ ശരീരം ഒന്നും ഭഗവാനെ ത്രിഗുണത്തിൽ പെടുത്തില്ല എന്ന് പറഞ്ഞു തരികയാണ് ഇവിടെ. അതുപോലെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനുമായി ബന്ധപ്പെടുന്നവർ അവർക്കും ഈ ത്രിഗുണങ്ങൾ ഏർപ്പെടില്ല. ഭഗവാന് മാത്രമല്ല, ഭഗവാന്റെ ഭക്തന്മാരും ഈ ത്രിഗുണത്തിൽ പെടില്ല എന്നാണ് പറയുന്നത്. അവർ ഈ ഭൗതിക ശരീരത്തിലാണെങ്കിൽ പോലും അവര് ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തിൽ സ്ഥിതി ചെയ്യുന്നവരാണെന്ന് പറയുന്നു. കാരണം എന്തുകൊണ്ടാണ്? അവര് സദാ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട്. ഭഗവത്ഗീത 14:26 എന്നുള്ള ശ്ലോകം മാം ചെയ്യോ അവ്യഭിചാരേണ ഭക്തി യോഗേന സേവതേ സഗുണാൻ സമതീത്യേതാൻ ബ്രഹ്മഭൂയായ കൽപ്പതേ എന്ന് ഭഗവാൻ തന്നെ വ്യക്തമായി എടുത്ത് പറയണ്ടല്ലേ. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ അചഞ്ചലമായി മുഴുകുന്ന ഒരുവൻ ഭൗതിക ഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മസാക്ഷാത്കാരം നേടും. ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാന്റെ ധാമത്തിൽ ചെന്ന് ഭഗവാന്റെ സേവകരായി മാറും അല്ലെ. അതാണ് അവരുടെ പൊസിഷൻ വരിക. എപ്പോഴും ഭഗവത് സേവനത്തിൽ മുഴുകിക്കഴിയുന്ന ഒരു വ്യക്തി ഭൗതിക ലോകത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ പോലും മുക്താത്മാവായി പരിഗണിക്കപ്പെടുമെന്ന് രൂപ ഗോസ്വാമി പറയുന്നു. അപ്പോ എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ
ഏർപ്പെടുന്ന ഒരു വ്യക്തി നമുക്കൊരു ഉദാഹരണമായിട്ട് പറയാം ശില പ്രഭുപാദരെ അല്ലെ. ശില പ്രഭുപാദര് സദാ ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിട്ടുള്ള ഒരു മുക്താത്മാവായിരുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തി ഈ ഭൗതിക ലോകത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ പോലും ആ വ്യക്തിയെ മുക്താത്മാവായിട്ട് പരിഗണിക്കപ്പെടുമെന്ന് ശില രൂപ ഗോസ്വാമി പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरि हरि बोल, हरे कृष्णा.